Hi friends, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും തന്നെ വാട്സാപ്പൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ നമുക്ക് വാട്സാപ്പിലൊക്കെ ഒത്തിരി മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. നമ്മുടെ ഫ്രണ്ട്സ് ആകട്ടെ റിലേറ്റീവ്സ് ആകട്ടെ അങ്ങനെ ഓരോരുത്തരൊക്കെ നമുക്ക് ഒത്തിരി മെസ്സേജൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ മെസ്സേജ് ചെയ്യുന്ന സമയത്തേക്ക് നമ്മളിപ്പോൾ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്കിപ്പോൾ ആരാണ് മെസ്സേജ് അയച്ചതെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് അവർ അയക്കുന്ന സമയത്തേക്ക് അവർക്ക് ഓരോ ട്യൂൺ, അതായത് റിംഗ് ട്യൂണ് പോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇന്ന കുട്ടി നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യാം, അതായത് ഇൻഡിവിജ്വലായിട്ട് ഓരോ കോൺടാക്റ്റിനും നമുക്ക് എങ്ങനെ ഇതേപോലെ ട്യൂണ് സെറ്റ് ചെയ്ത് കൊടുക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കൂടെയുള്ള ബെല്ലൈക്കണിനും കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനാണ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ എൻ്റെ വാട്സാപ്പ് ഓപ്പൺ ആക്കിയതിന് ശേഷം ഒരു കോൺടാക്റ്റ് ഞാൻ ചൂസ് ചെയ്ത് കൊടുക്കുകയാണ്. ചൂസ് ചെയ്ത് കൊടുത്തിട്ട് അവരുടെ പ്രൊഫൈലിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് ചെന്നിട്ട് നമുക്കിവിടെ ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്, കസ്റ്റം നോട്ടിഫിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഇവിടെ കുറേ ഓപ്ഷൻസ് എനേബിൾ ആവാത്തതായിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് എനേബിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഫസ്റ്റ് ഓപ്ഷനായ യൂസ് കസ്റ്റം നോട്ടിഫിക്കേഷൻസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്തേക്ക് നമുക്ക് താഴെയുള്ള എല്ലാ ഓപ്ഷൻസും എനേബിളായി കിട്ടുന്നതായിരിക്കും. ഇനി അവിടെ ഫസ്റ്റ് കാണുന്നില്ലേ ഓപ്ഷൻ നോട്ടിഫിക്കേഷൻ ട്യൂൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ നമുക്കവിടെ കാണുന്നുണ്ട്. അതിലിപ്പോൾ അവിടെ സൈലൻ്റ് ആയാണ് കിടക്കുന്നത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇതെല്ലാം എൻ്റെ മൊബൈലിലുള്ള നോട്ടിഫിക്കേഷൻ ട്യൂൺസാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. റിംഗ് ട്യൂൺസൊക്കെ സെറ്റ് ചെയ്യുമല്ലോ, അപ്പോൾ അതിൻ്റെ ട്യൂൺസാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് ഞാൻ ഒന്ന് ചൂസ് ചെയ്ത് കൊടുക്കുകയാണ്. ചൂസ് ചെയ്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ ബാക്ക് അടിക്കുകയാണ്. ഇനി ഇവരെനിക്ക് മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് ഈ ട്യൂണിന് എനിക്ക് ശബ്ദം കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഇത് ബാക്ക് അടിച്ചു പോവാൻ ഇനി മറ്റൊരു കോൺടാക്റ്റിനെ എടുക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. അതിൻ്റെ പ്രൊഫൈൽ എടുക്കാം. പ്രൊഫൈൽ എടുത്തതിന് ശേഷം കസ്റ്റം നോട്ടിഫിക്കേഷനിൽ പോയിട്ട് നമുക്ക് യൂസ് കസ്റ്റം നോട്ടിഫിക്കേഷൻ ഓണാക്കി കൊടുത്ത് എല്ലാ ഓപ്ഷൻസ് എനേബിൾ ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ ട്യൂൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഇത് ട്യൂൺ വന്നിട്ട് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇത്ര സിമ്പിളായിട്ട് തന്നെ എല്ലാ കോണ്ടാക്റ്റിന്, അതായത് നമുക്കിപ്പോൾ വേണ്ടപ്പെട്ട നമ്മുടെ ഫ്രണ്ട്സിനാകട്ടെ റിലേറ്റീവ്സ് അങ്ങനെയൊക്കെ നമുക്ക് ഓരോ കോണ്ടാക്റ്റും ഓരോ ട്യൂണൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായാലും അവർ മെസ്സേജ് അയച്ചാൽ നമുക്ക് ഇമ്പോർട്ടൻറ്റ് മെസ്സേജൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയി എടുത്ത് നോക്കാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും ഡൗട്ടുകളും എനിക്ക് നിങ്ങൾ കമൻറ്റ് മുഖേന രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടുതലുള്ള ബെല്ലൈക്കണിനും കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. താങ്ക്